ഇത് കുറെ നാള് പണ്ടത്തെയാണ്. കുറെ നാള് ഇവിടെ കൂടെ ട്രെയിൻ ഗതാഗതം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ വീണ്ടും സർവീസ് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭാഗ്യം ഉണ്ടായി എന്തായാലും ഇതിലൂടെ ട്രെയിൻ പോണ കാണാനും ഇവിടെ ഫോട്ടോ എടുക്കാനും ഒക്കെ. ഇത് 212 മീറ്റർ ഉണ്ട് ഇതിന്റെ നീളം കേട്ടോ. 212 മീറ്റർ. ഹാർഡ് റോക്ക് ആണ്. അഡ്വഞ്ചർ ട്രിപ്പ് ഒക്കെ കഴിഞ്ഞു. ഇനി പാലരുവി വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ വന്നേക്കണേ. അതിന്റെ പാർക്കിംഗ് ഏരിയയിലാണ് ഉള്ളത്. ഇനി നമുക്ക് ഡീറ്റെയിൽസ് ഇവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചറിയണം എങ്ങനെയാണെന്നൊക്കെ. ഇവിടുത്തെ ഒരു വണ്ടിക്കാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. നമുക്ക് ചോദിക്കാം. അതിന്റെ താരിഫൊക്കെ എങ്ങനെയാണെന്ന്, ടിക്കറ്റ് ഒക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയണമല്ലോ. അപ്പം ഡോഫിൻ പോയി ചോദിച്ചു തന്നവരെ ഞാൻ ഈ പൈനാപ്പിളൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കാം. പാലരുവിയിൽ വരുമ്പോഴേ ഇപ്പൊ നമുക്ക് പോകാൻ ഭാഗ്യമുണ്ടോന്ന് അറിയില്ല. കാരണം നമുക്കിന്ന് ടൈം കുറവാണ്. ശരിക്കും ഇവിടെ ഒരു ബസ്സിനാണ്, ഇവിടുത്തെ ബസ്സിനാണ് പാലരുവി വാട്ടർഫോൾസിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം ആ ബസ്സിൽ ഒരു 25 നമ്പേഴ്സെങ്കിലും 25 ആളുകളെങ്കിലും ആയിട്ടാണ് അവർ കൊണ്ടുപോവുള്ളൂ. വലിയ വണ്ടിയല്ലേ. അപ്പം അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ 50 രൂപ പാർക്കിങ്ങിന് ഒരു 50 റുപ്പീസ് ആവാം നമുക്ക്. പിന്നെ ഒരാൾക്ക് ആ വണ്ടിയിൽ ഈ പാലരുവിയിൽ പോയി തിരിച്ചു വരാനായിട്ട് ഒരാൾക്ക് 50 രൂപ വെച്ചാണ്. വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണെന്നാണ് പറഞ്ഞു കേട്ടത്. ഇപ്പൊ അവിടെ നമ്മൾ ഇക്കോ ടൂറിസം, തെന്മല ഇക്കോ ടൂറിസത്തിന്റെ അവിടുത്തെ ചേട്ടന്മാരും പറഞ്ഞത് നല്ല ഭംഗിയാണ് പാലരുവി. തേൻ+മല തെന്മലയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പാലരുവിയും ആ പേര് പോലെ തന്നെ ആയിരിക്കണം. നമുക്ക് ചെന്ന് കാണാം എങ്ങനെയാണെന്ന്. ഭാഗ്യമുണ്ടോന്ന് അറിയില്ല. നമുക്ക് കാണാൻ സമയമില്ലാത്തതുകൊണ്ട് ആള് വന്ന് കിട്ടിയാലും നമുക്ക് പോവാം. എന്തായാലും വെയിറ്റ് ചെയ്യാം. പാലരുവി ഇക്കോ ടൂറിസത്തിന്റെ ഓഫീസിന് മുന്നിലാണ് നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത്. പാർക്ക് ചെയ്തിട്ടിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആളുകൾ വരുന്നതനുസരിച്ച് നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയൊക്കെ ദൈവം കേട്ടു. ആളുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളും ടിക്കറ്റ് എടുത്തു. കുറച്ച് സമയത്തിന് നമുക്കും പാലരുവി വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ പറ്റും. അപ്പൊ അതിനുവേണ്ടി ഞങ്ങളിപ്പോ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇവിടെ നമ്മളെ അങ്ങോട്ട് ആ പാലരുവിയിലേക്ക് കൊണ്ടുപോകുന്ന വണ്ടിയുടെ ഡ്രൈവർ ഇനി വന്ന് പുള്ളി ഒന്ന് ഫ്രഷ് ആയി വന്ന് കയറണം. അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഇത് കൊല്ലം ജില്ലയിലാണ് പാലരുവി. പാലരുവി എന്ന് പറയുന്ന ആ അരുവി പ്രസിദ്ധം പാലരുവി വെള്ളച്ചാട്ടത്തിനാണ്. ഒരു വിക്കിപീഡിയന്ന് കിട്ടിയ അറിവാണ് പാലരുവി കൊല്ലം ജില്ലയിലെ ഒരു ചെറിയ വില്ലേജ് ആണെന്നുള്ളത്. ഇനി വെള്ളച്ചാട്ടം അതിമനോഹരമാണെന്നാണ് കേൾവി. നമുക്ക് പോയി അത് കാണാം, ആസ്വദിക്കാം. അഡ്വഞ്ചറിങ് ഒക്കെ കഴിഞ്ഞു വന്നപ്പോൾ നമ്മുടെ എമ്മിക്കുട്ടി ഉറങ്ങിപ്പോയി, തളർന്ന് ക്ഷീണിച്ചു. ഇനി വെള്ളം കാണുമ്പോൾ ചാടി എഴുന്നേക്കുമായിരിക്കും. അതുവരെ പുള്ളിക്കാരത്തി ഉറങ്ങട്ടെ. ഈ ബസ്സിലാണ് നമ്മളെ കൊണ്ടുവന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വണ്ടിയാണ്. വേഴാമ്പൽ. ഈ വേഴാമ്പലിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുവാണ് നമ്മളെ പാലരുവിയിലേക്ക് കൊണ്ടുപോകാൻ. ഇവിടെ കുറച്ച് പേര് കണ്ടിട്ടുണ്ട്. ഇവരുടെയൊക്കെ കൂടെയാണ് നമ്മളും പോകാനുള്ളത്. ബസ്സിൽ ആരും കയറിയില്ല. ഞാൻ ആദ്യമേ കയറുവാണ്. ഇതിനകത്ത് കയറി നമുക്ക് സീറ്റ് പിടിച്ചിരിക്കാം. ഫ്രണ്ടിൽ തന്നെ കയറിയിരിക്കാം. ഇവിടെ ഇരുന്ന് നമുക്ക് നല്ല കാഴ്ചകൾ കാണാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഞാനിവിടെ കയറി ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവിടെ നിൽക്കുന്നതാണ് അതിന്റെ ഡ്രൈവർ ഏട്ടൻ. പുള്ളി ഇവിടെ ഇരുന്നോന്ന് കാണിച്ചു. അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. നമ്മൾ ആ വെള്ളച്ചാട്ടത്തിനടുത്ത് ചെന്ന് കഴിയുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ളതിനെ കുറിച്ചൊരു ബോർഡ് ഒരു വിശദമായിട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പം അതൊക്കെ അനുസരിച്ച് വേണം നമുക്ക് പോവാൻ. പാലരുവി എത്തി. ഇവിടെ നിന്ന് ഈ ആ വാട്ടർഫോൾസിന്റെ അടുത്തേക്ക് പോകാനായിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങുവാണ്. നല്ല ചൂടുള്ളൊരു സ്ഥലത്തു നിന്നാണ് ഇങ്ങോട്ട് വന്നത്. കാരണം നമ്മൾ മറ്റു തെന്മലയിലൊക്കെ പോയി വേർത്ത് കുളിച്ച് ക്ഷീണിച്ചൊക്കെയാണല്ലോ വന്നേ. അത് ഇവിടെ വന്ന് ഇറങ്ങി ഇവിടെ വെള്ളച്ചാട്ടത്തിന് നല്ല സ്വരാട്ടോ. കേൾക്കാൻ പറ്റുണ്ടാവോ? വെള്ളച്ചാട്ടത്തിന് നല്ല സ്വരമുണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങി ഇങ്ങനെ നടക്കുമ്പോ തന്നെ നല്ലൊരു തണുപ്പാണ്. ഇങ്ങനെ ശ്വാസം ഇങ്ങനെ വലിച്ചെടുക്കുക അങ്ങനെ തോന്നും നമുക്ക്. അത്രയ്ക്ക് നല്ല എന്താ പ്യൂർ ഓക്സിജനൊക്കെ ശ്വസിച്ച്. പൊല്യൂഷൻ ഇല്ലല്ലോ ഒട്ടും. അവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ബി എ പാർട്ട് ഓഫ് ദി സൊല്യൂഷൻ നോട്ട് ദ പൊല്യൂഷൻ. പ്രകൃതിയെ ഉപദ്രവിക്കാതെ നശിപ്പിക്കാതെ നമുക്കതിനെ സ്നേഹിച്ച് സംരക്ഷിച്ച് നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇനിയും നമുക്കും ജീവിക്കണം, നമ്മളുടെ കുട്ടികൾക്കും ജീവിക്കണം, ഇനി വരുന്ന തലമുറയ്ക്കും ജീവിക്കണം. അപ്പൊ അതിന് നമുക്ക് ഈ പ്രകൃതിയെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തണം. ശരിക്കും എനിക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോ എനിക്ക് അങ്ങനെയൊക്കെ തോന്നണം. എന്തൊരു അനുഗ്രഹമാണ് ദൈവം നമുക്ക് തന്നേക്കണേ പ്രകൃതിയിലൂടെ. നോക്ക്, ആകാശത്തിന്റെ പാലിങ്ങനെ കുത്തി ഒഴിക്കുന്ന പോലെയാണ് പാലരുവി വാട്ടർഫോൾസ്. ഉയരങ്ങളിൽ നിന്ന് പാലിങ്ങനെ പതിക്കുന്ന പോലെയാ. വാ നമുക്ക് കാണാം. ഒത്തിരി ഉയരത്തിലാണ് ഈ പാലരുവി വാട്ടർഫോൾ താഴേക്ക് വരുന്നത്. എനിക്ക് അതിന്റെ ആ ഒരു എന്താ പറയാ, ശരിക്കും ആ പാല് വീഴുന്ന പോലെ അതിന് വൈക്കളമിങ്ങനെ ചാടുന്നോണ്ടായിരിക്കാം അത് ആ ഒരു പേരിലെ കിട്ടിയ. അറിയില്ല, ഞാൻ അതിനൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ അതായിരിക്കുമെന്ന് ഇത് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്.
പറ്റുമോ? ഇവിടെ ഈ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ഡോൾഫിന്റെ കാലിൽ കുഞ്ഞു നീ വന്ന് കടിക്കാണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് കാണാമോ, ഇവിടെ ഇങ്ങനെ നിറച്ചിങ്ങനെ വെള്ളത്തുള്ളികൾ അങ്ങനെ കാറ്റിന് വെള്ളം തെറിക്കാം. നല്ല സൂപ്പറാട്ടോ. അപ്പൊ ഈ അഡ്വഞ്ചർ കഴിഞ്ഞാൽ വരാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം ഈ പാലരുവി വാട്ടർഫോൾസ് ആണ്. ഇവിടെ ഇങ്ങനെ തെന്നി വീഴുന്ന പോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതിന് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ഗാർഡ് ഉണ്ട് കേട്ടോ. പക്ഷെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. സന്തോഷം കൊണ്ട് മതിമറന്ന് ആരും വെള്ളത്തിൽ ചാടരുത്. കുളിക്കാനൊക്കെ സൗകര്യം ഉണ്ടോ ഇല്ല, അവിടെ കുറേ ചേട്ടന്മാരെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് അതനുസരിച്ച് കുളിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ വന്നാൽ മതി. ഡ്രസ്സും തോർത്തും ഒക്കെ ആയിട്ട് വന്നാൽ മതി. വലിയ അപകടമൊന്നും ഇല്ല. ശ്രദ്ധിക്കണം, എന്നാലും അത്ര വലിയ ആഴമൊന്നുമില്ല. നന്നായിട്ട് കുളിച്ച് നല്ല ഫ്രഷായി പോകാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നവർ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വരണം കേട്ടോ. പാലരുവി വാട്ടർഫോളിന്റെ വേറൊരു പ്രത്യേകത, ഇവിടെ ഒരു കൽമണ്ഡപം ഉണ്ട്. ഇപ്പൊ ഒന്നേ ഉള്ളൂ. നമ്മളുടെ ഈ തെന്മലയിലെ സന്തോഷിട്ടം പറഞ്ഞത് ഇവിടെ 2-3 ഉണ്ടായിരുന്നു. പക്ഷെ അത് ഈ വെള്ളം വളരെ ശക്തിയായിട്ടാണല്ലോ താഴേക്ക് പതിക്കണേ. അപ്പൊ അങ്ങനെ ചിലതൊക്കെ കുത്തി ഒലിച്ച് പോയിട്ടുണ്ടെന്നാ പറയണേ. അപ്പൊ ഇപ്പൊ നമുക്ക് എന്തായാലും കാണാൻ ഇവിടെ ഒരെണ്ണം ഉണ്ട്. അത് തന്നെ ധാരാളമാണ്. കാരണം അവിടെ നിന്നുകൊണ്ട് ആ വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ ഒന്നും പറയണ്ടവാ. ഇതെന്തായി കാണുന്നതിന്റെ ദൈവമേ, എനിക്ക് ബാഹുബലിയൊക്കെ ഓർമ്മ വന്നിട്ടാ. പണ്ട് ഡാൻസ് പഠിക്കാൻ പോവാത്തതല്ലേ, സങ്കടം തോന്നുന്നൊരു സമയമായിരുന്നു. അങ്ങനെയായിരുന്നു ഇത്. ഈ കൽമണ്ഡപത്തിൽ ഈ ഡാൻസിന്റെ പേഴ്സണൽ ഫോട്ടോ എടുക്കായിരുന്നു. കുതിരാലയത്തിന്റെ അവശിഷ്ടങ്ങളായി കാണുന്നു കേട്ടോ. ഓക്കെ, ഇപ്പൊ കുതിരയില്ല, കുതിരാലയം ഇല്ല, പക്ഷെ ഇത് അതിന്റെ അവശിഷ്ടങ്ങളാണ്. എനിക്ക് വിശക്കണ്ടേ? എനിക്ക് വിശക്കണ്ടോ? ഇപ്പൊ മണി 1:10 നല്ല വിശക്കുണ്ട്. ഇവിടെ വല്ലതും കിട്ടുമോന്നറിയില്ല. ചെറിയ സ്നാക്സ് ഒക്കെ കിട്ടുമെന്ന് ചേച്ചിമാർ പറഞ്ഞു.
നമുക്കൊന്ന് നോക്കാം ഇവിടെ എന്തെങ്കിലും കിട്ടുമെന്ന്. വാവയ്ക്ക് വിശക്കുണ്ട്. നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് കണ്ടത് പഴയ കൽമണ്ഡപമാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അതിന്റെ ആ ഒരു ഓർമ്മയ്ക്ക് ഇവരത് റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ എൻട്രൻസിൽ തന്നെ ഉണ്ട്. അതിനടുത്താണ് നിൽക്കുന്നത്. അപ്പൊ അതിനടുത്ത് നിൽക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മിപ്പിച്ചോട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. മേളിലൊക്കെ കയറി അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഇപ്പത്തെ താഴെ വന്ന് ഇവിടെ ഒരു കരിങ്ങഴ മരം ഉണ്ട്. കരിങ്ങഴ എന്ന് അവിടെ എഴുതി വെച്ചേക്കുന്നതുകൊണ്ട് മനസ്സിലായതാണ്. അപ്പൊ ആ കരിങ്ങഴ മരത്തിന്റെ താഴെ ഇങ്ങനെ ഇരിക്കുവാണ്. ഉള്ളിൽ നിറയുന്ന ഒരു ശാന്തതയാണ്. ഇവിടെ ഇരിക്കുമ്പോൾ പണ്ട് നേരത്തെയൊക്കെ ചെല്ലാനത്ത് ഇങ്ങനെ ഒരു ഓണത്തിന്റെ സമയമൊക്കെ ആകുമ്പോൾ നിറയെ ഒരുതരം തുമ്പികൾ വരും. ഒരു ഗോൾഡൻ കളറിലെ നിറയെ വരും തുമ്പികൾ. ഇപ്പൊ നമ്മളവിടെ അത് കാണില്ല. ആ തുമ്പികളാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ. ഇപ്പൊ എന്റെ മുഖത്ത് ഇങ്ങനെ അടിക്കുവാട്ടോ വെള്ളച്ചാട്ടത്തിനുള്ള വെള്ളം കാറ്റിന്. അപ്പം ആ തുമ്പികളൊക്കെ ഉണ്ട്, നിറയെ ഉണ്ട് ഇവിടെ. ഈ വെള്ളം ചാടി വീഴുന്ന ഭാഗത്തെ നിറയെ ഉണ്ട്. കാണാൻ നല്ല രസമാണ്. ഇവിടെ വന്നിങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ നമ്മളെ മേളിൽ നിന്ന് കൽമണ്ഡപത്തിൽ നിന്ന് താഴെ ഇറങ്ങി വന്ന ക്ഷീണമൊക്കെ മാറും. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ താഴേക്ക് നടന്ന് നമ്മളെ കൊണ്ടുവന്ന് വിട്ട് വണ്ടിയിൽ ചെല്ലണം, ബസ്സിൽ കയറണം. പിന്നെ ഇനിയും അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത യാത്രയ്ക്കായിട്ട് പോകണം. എനിവേ എല്ലാവരും പാലരുവി എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തു. അപ്പോൾ അടുത്ത ട്രിപ്പൊക്കെ പാലരുവിയിലോട്ടൊക്കെ പ്ലാൻ ചെയ്യാം. ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും പറയും അടുത്ത ട്രിപ്പ് ഇങ്ങോട്ട് പോരാ അങ്ങോട്ട് പോരെന്നൊക്കെ. എന്നാലും ഓരോ വെക്കേഷനും ഓരോ സ്ഥലത്താക്കുക. നല്ല രസമല്ലേ യാത്രകൾ? എന്നും നമുക്ക് പുതിയ അറിവുകൾ തരും, പുതിയ ആശയങ്ങൾ തരും, നമ്മളെ എന്നും റിഫ്രഷ് ആക്കും. ഇങ്ങനെയൊക്കെ എന്തോ പറയാൻ തോന്നി. പാലരുവിയിലെ വെള്ളം അടിച്ചിട്ടാണെന്ന് തോന്നുന്നു. മുഖത്തോട്ടോ ഉള്ളിലോട്ടല്ല, മുഖത്ത് വെള്ളം അടിച്ചിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്. എന്തായാലും പാലരുവി വെള്ളച്ചാട്ടത്തിനടുത്ത് നിന്നും ക്യാമറമാൻ ഡോർഫിൻ ലോപ്പസിനൊപ്പം ഇറ്റ്സ് മീ എലിസ സൈനിങ് ഓഫ്.